ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ കിച്ചൺ. ഇന്നത്തെ സ്പെഷ്യൽ ക്രാബ് മസാല റോസ്റ്റാണ്. അതിനുവേണ്ടി ഞാൻ ചില ഇൻഗ്രീഡിയൻസ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 2 വലിയ സവാള, അതായത് ഓണിയൻ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ 2 വലിയ ടൊമാറ്റോ കൂടി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 5-6 ഗ്രീൻ ചില്ലി, ഒരു കുറച്ച് കറി ലീവ്സ്, പിന്നെ കൊറിയൻഡർ ലീവ്സ്, പിന്നെ ഒരു പീസ് ലെമൺ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത 1 kg ക്രാബ് കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഞാൻ സ്റ്റൗവിൽ ഒരു പാത്രം വെച്ച് അതിലേക്ക് ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ജീരകയും വലിയ ജീരകയും ഹാഫ് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നന്നായി ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ കറിവേപ്പില ഒന്ന് ഇടുന്നുണ്ട്. അതിലേക്ക് ഓണിയൻ പേസ്റ്റ് ഒഴിക്കാം. നമുക്ക് ഈ ഓണിയൻ പേസ്റ്റ് നന്നായി അതിൻ്റെ പച്ചമണം പോകുന്നവരെ റോസ്റ്റ് ചെയ്യാം. റോസ്റ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും ഓണിയൻ പിന്നെ ഗാർലിക് പേസ്റ്റ് ഓരോരോ സ്പൂണ് നമുക്ക് ഇടാം. ഒരു ടീസ്പൂൺ ഇട്ട് നന്നായി ഇളക്കി അതിൻ്റെ പച്ചമണം പോകുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഗ്രീൻ ചില്ലി ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ടേസ്റ്റിന് അനുസരിച്ചിട്ടുള്ള ഉപ്പും അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി ഇളക്കിയെടുക്കാം. അതിൻ്റെ ശേഷം അതിലേക്ക് ഞാൻ ഇവിടെ 1 സ്പൂണ് ചില്ലി പൗഡറും 2 സ്പൂണ് കൊറിയൻഡർ പൗഡറും ഇട്ടിട്ടുണ്ട്. ക്രാബ് നന്നായി ചൂടായതുകൊണ്ട് ചിലർക്ക് കൊറിയൻഡർ പൗഡർ വേണം കൂട്ടിയിടാം. ഞാനിവിടെ 2 സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് 2 ടീസ്പൂൺ ഞാൻ പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായി റോസ്റ്റ് ആയതിന് ശേഷം അതിലേക്ക് നമുക്ക് ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം അത് നന്നായി ഇളക്കി യോജിച്ചെടുക്കാം. അത് നന്നായി മസാല ടൈറ്റായി വരുന്നുണ്ട്. ടൈറ്റാകുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് തളിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം തളിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിന് ഒരു ഹാഫ് ലെമൺ പിഴിഞ്ഞ് കൊടുക്കാം. ഒരു ഹാഫ് ലെമൺ അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കാം. അത് തളിച്ച് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ക്രാബെല്ലാം അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യാം. ഈ ക്രാബ് എന്ന് പറയുന്ന സാധനം ഈ വീസിംഗ് ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. വീസിംഗ് ഉള്ളവർക്ക് ഇത് മെഡിസിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ക്രാബെല്ലാം നന്നായി മസാലേൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നല്ല വേയാനുള്ള വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്ത് ഇതിനെ അടിച്ച് വേവിപ്പിച്ചെടുക്കാം. അതിന് മുമ്പ് കുറച്ച് 1 സ്പൂണോളം അതിലേക്ക് കോക്കനട്ട് ഓയിലൊന്ന് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് മല്ലിച്ചപ്പ് കൂടിയിട്ട് അതിനെ അടിച്ച് വേവിപ്പിച്ചെടുക്കാം. നന്നായി തളിച്ച് വരുന്നുണ്ട്. ഇളക്കി കൊടുക്കാം. കൂടി നന്നായി വറ്റി വരട്ടെ. അതിലേക്ക് ഞാൻ കുറച്ചുകൂടി മല്ലിച്ചപ്പ് ഇട്ട് കൂടി ഇളക്കി അടിച്ച് കൂടി വറ്റി വരുന്നവരെ നമുക്ക് വേവിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി വറ്റിയിട്ടുണ്ട്. ക്രാബ് നന്നായി തണിയുമ്പോഴത്തേക്ക് ഇന്നും തിക്കായി കൊണ്ടുവരും. അപ്പോഴത്തേക്ക് നമ്മളെ ക്രാബ് മസാല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാം വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.